ഇതിനെ അത് ജെല്ല് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതാണ് സിലിക്ക ജെല്ല്. ഒരു ചെറിയ വെള്ള മുത്ത് പോലെയൊക്കെ നമുക്ക് തോന്നും. ഈ സാധനം ഒരു 10-25 എണ്ണമൊക്കെ ഇതുപോലത്തെ ചെറിയ പാക്കറ്റിലാക്കി വെച്ചേക്കുന്നതാണ്. ഓക്കെ, ഇങ്ങനെ മൊബൈലിൽ വെള്ളത്തിൽ വീണ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ വെള്ളം ഇത്രയും പെടണം തുടച്ചു കളയാം. അതിനുശേഷം ബാറ്ററി ഊരി എടുക്കാൻ പറ്റുന്ന മൊബൈലാണെങ്കിൽ ബാറ്ററി ഊരി എടുക്കുക. ബാറ്ററി ഊരി എടുത്ത ശേഷം പ്ലാസ്റ്റിക് കവറിലേക്ക് ഇടുക. തുടർന്ന് 4-5 തൈ സിലിക്കന്റെ പാക്കറ്റ് ഇടുക. സിലിക്ക സീൽ ചെയ്യുക. എവിടെയെങ്കിലും സേഫ് ആയ ഒരു പ്ലേസിൽ കൊണ്ടുവെക്കുക ഒരു 24 മണിക്കൂറും. ഓക്കെ, അതിനുശേഷം പിറ്റേ ദിവസം എടുക്കുക, ഓണാക്കുക. രണ്ടാമതൊരു കാര്യം വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മൾ സാധാരണ സ്ഥിരമായിട്ട് ഷൂ ഉപയോഗിക്കുന്നത് പ്രത്യേകിച്ച് ചൂടുകാലത്താണെങ്കിൽ ഷൂ ഉപയോഗിച്ച ശേഷം വൈകുന്നേരം കൂറ്റാൻ സമയത്ത് നമുക്കറിയാം വളരെയധികം സ്മെല്ല് അടിക്കും ഷൂവിൽ നിന്ന്. അതിനൊരു മാർഗമാണ് 2-3 ഇതുപോലത്തെ സിലിക്കൻ പാക്കറ്റ് ഇടുക. ദാറ്റ്സ് ഇറ്റ്. പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും ഷൂവിന്റെ സ്മെല്ല് പൂർണ്ണമായിട്ട് മാറിയിരിക്കും. അപ്പം മൂന്നാമതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യം വെച്ചാൽ സാധാരണ വാഹനം ഓടിക്കുന്നവർക്കാണ് ഏറ്റവും ഗുണം ചെയ്യുന്നത്. നമ്മൾ സാധാരണ വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ ചില്ലയിൽ വണ്ടിയുടെ ചില്ലയിൽ പലപ്പോഴും മിസ്റ്റ് വരാറുണ്ട്. അത് വളരെയധികം ബുദ്ധിമുട്ടാണ് നമുക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി ഉണ്ടാകുന്നത്. എന്നാലും അങ്ങനെ വരുന്ന സാധനം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 3-4 ഇതുപോലുള്ള സിലിക്കൻ എടുത്ത് നേരെ ഇതുപോലെ ഗ്ലാസിൻ്റെ അടുത്തോട്ട് ഇടുക. ഉണ്ടായ ഉടനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു 3-4 മിനിറ്റിനുള്ളിൽ മാറുകയും ചെയ്യും. അതല്ല, ഇങ്ങനെ സ്ഥിരമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ മിസ്റ്റ് വരാൻ ഒരു സാധ്യതയും ഉണ്ടാകത്തില്ല. കാരണം വരുന്ന മിസ്റ്റ് അതേ സമയത്ത് തന്നെ ഇത് വലിച്ചെടുത്തോളും. ഓക്കെ, അപ്പൊ കണ്ടത് വളരെ സിമ്പിളായിട്ടാണ് ഇതുപോലുള്ള സിലിക്ക പാക്കറ്റുകൾ ഉപയോഗിച്ച് നമുക്ക് പല പല കാര്യങ്ങളുണ്ട് എന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായാലും. എന്താണ് ഈ സിലിക്ക പാക്കറ്റ് ഇനി തൊട്ട് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ അതെല്ലാം സൂക്ഷിച്ചു വെക്കുക, ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് സിലിക്ക പാക്കറ്റ് മേടിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ഈസി ആയിട്ട് നിങ്ങൾക്ക് മേടിക്കാവുന്നത്. ഓക്കെ, അപ്പൊ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതി മനോഹരം. നാം കാണാം മറ്റൊരു എപ്പിസോഡിൽ. മറ്റൊരു വിഷയവുമായി ഞാൻ വരും നിങ്ങളുടെ സ്വന്തം ജോബി.